ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമ്മൾ ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. കൂടാതെ നമ്മളിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഒരുപാട് ചേരുവകളൊന്നും വേണ്ട കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1/2 ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നിപ്പോൾ ഞാനൊരു പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം നോക്കിയിട്ട് ഒന്ന് കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഏത് മധുരമുള്ള സാധനത്തിലും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി ബട്ടർ ചേർക്കാം, അല്ലെങ്കിൽ ഓയിൽ ചേർത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ കൈ കൊണ്ട് ആദ്യം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പഞ്ചസാര പൊടിച്ചതിൽ നിന്ന് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോകരുത് കേട്ടോ, വെള്ളം പെട്ടെന്ന് തന്നെ ഇതിൽ കൂടി പോകും. കാരണം പഞ്ചസാര നമ്മൾ പൊടിച്ചിട്ട് ചേർക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ തന്നെ പഞ്ചസാര അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇതിൽ വരില്ല. ഇനി കുഴച്ചെടുക്കുന്ന സമയത്ത് അഥവാ വെള്ളം കൂടിപ്പോയി വിചാരിച്ചിട്ട് ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ മൈദ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടൈറ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതിൽ നിന്ന് പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചത് മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ട് ഒട്ടലൊന്നും ഇല്ലാതെ നല്ല ടൈറ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വെക്കൊന്നും വേണം കേട്ടോ. നമ്മളിങ്ങനെ മാവ് ഇരിക്കും തോറും ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ട് ഈ മാവിന് ഇങ്ങനെ ഒട്ടൽ വരും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ട് വെച്ച് പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഉരുള മുഴുവനായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതാ ഇതുപോലെ ഒരു പലകല വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കരുത്, കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഒരു 1/4 ഇഞ്ച് കനത്തിൽ പരത്തിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ലെവലാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്കിന് നമ്മൾ പല പേരിലും പറയും കേട്ടോ. ലുഡോ കേക്ക്, ഫ്രൈഡ് കേക്ക്, വെട്ട് കേക്കിൻ്റെ ചെറുത് എന്നൊക്കെ പറയും. പക്ഷേ വെട്ട് കേക്കിൽ നമ്മൾ മുട്ടയൊക്കെ കൂട്ടും, ഇതിൽ നമ്മൾ മുട്ടയൊന്നും ചേർക്കുന്നില്ല. മുട്ട ചേർത്താൽ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു സ്നാക്ക് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിതിൽ മുട്ട ചേർക്കാൻ പാടില്ല. ഇനി നമുക്കിതൊരു 1/2 ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ പീസും എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്ന ഉരുളയുടെ ആ ഒരു പോർഷനെ ഇവിടെ പരത്തിയെടുത്ത് എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ പരത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതിപ്പോൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതിൻ്റെ പുറം ഭാഗത്തുള്ള കളറൊക്കെ പെട്ടെന്ന് തന്നെ മാറിപ്പോകും. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല, ഉൾഭാഗമൊക്കെ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാതും ഏകദേശം കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊന്നും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നോളും, എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പലരും പല പേരാണ് കേട്ടോ പറയുക. ലുഡോ കേക്ക്, ഫ്രൈഡ് കേക്ക്, ഫ്രൈഡ് ബിസ്ക്കറ്റ്, വെട്ട് കേക്ക്, അങ്ങനെ പല പേരിലും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ പേര് പറയുക എന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്.